ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ പറ്റി സംസാരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഓർമ്മ വരുന്ന ഒരു താരമുണ്ട്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു താരമാണ് അയാൾ. അഡ്രിയാൻ ലൂണക്കും ദിമിത്രിയോസ് ഡയമന്തക്കോസിനും അൽവാറോ വാസ്കസിനും പെരേര ഡയസിനും എന്തിനു പറയണം, സാക്ഷാൽ ഇവാനാഷാനും മുമ്പ് ഈ കേരളക്കളയെ രോമാഞ്ചപുളകിതമാക്കിയ ഒരു മൊട്ടത്തലയൻ. പേര് ഇയാൻ ഹ്യൂം. പ്രഥമ ISL തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിന് ക്രിക്കറ്റ് ഇതിഹാസം സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ കരങ്ങളാൽ ഒരു ടീം രൂപം കൊള്ളുകയായിരുന്നു. അതിനവർ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പേര് നാമീകരണം ചെയ്തു. ആദ്യ സീസണിൽ ആരാധകരുടെ കുത്തൊഴുക്കാൽ പലരും ആ ടീമിനെ ശ്രദ്ധിച്ചു തുടങ്ങി. അന്നൊരു മഞ്ഞക്കുപ്പായത്തിൻ്റെ പുറകിൽ 10ാം നമ്പറിൻ്റെ അങ്കണത്തിൽ ഹ്യൂം എന്ന പേരെഴുതിയ ഒരു മൊട്ടത്തലയനെ പലരും നോക്കിക്കണ്ടു. അതെ, പിന്നീടങ്ങോട്ട് അയാളുടെ പേരുകൾ കൊണ്ട് പലരും അശ്വമേധം നടത്തി. പല രീതിയിലും അയാൾ രക്ഷകനായി എത്തി. പലർക്കും അയാളൊരു ഏട്ടൻ്റെ സ്ഥാനത്തായി മാറി. കേരളക്കര അന്ന് അയാളെ വിളിച്ചു ഞങ്ങളുടെ സ്വന്തം ഹ്യൂമേട്ടനെന്ന്. ആദ്യ സീസണിൽ ഇംഗ്ലീഷ് ഇതിഹാസം ഡേവിഡ് ജെയിംസിൻ്റെ നേതൃത്വത്തിൽ മൈതാന മധ്യത്ത് മായാജാലം തീർക്കുമ്പോൾ അതിൻ്റെ മുഴുവൻ നേതൃത്വവും കൈക്കീഴിലാക്കിയിരുന്നത് ഇയാൻ ഹ്യൂമായിരുന്നു. അന്ന് നമ്മൾ കണ്ട ആവേശത്തിൻ്റെ പകുതിയോളം അയാളുടെ സംഭാവനയായിരുന്നു. ISLലെ ഏറ്റവും മികച്ച ഗോളുകളിലൊന്നായ സുശാന്ത് മാത്യുവിൻ്റെ ഗോള് മയവിൽ കിക്കുകളാൽ വർണ്ണിക്കപ്പെട്ട ആ ഒരു ഗോളിന് കാൽവഴിയൊരുക്കിയത് ഇയാൻ ഹ്യൂം തന്നെയാണ്. അയാൾ തൊട്ടടുത്ത പാസ്സായിരുന്നു സുശാന്ത് മാത്യുവിന് ലഭിച്ചത്. അങ്ങനെ എത്രയെത്ര മനോഹരമായ നിമിഷങ്ങളാണ് അയാളിലൂടെ നമ്മൾ വീക്ഷിച്ച് കണ്ടത്. ആ മഞ്ഞക്കുപ്പായത്തിൽ നിന്നും പടിയിറങ്ങും മുമ്പ് അയാൾ കേരളക്കരയുടെ മനസ്സിൽ ഇടം പിടിച്ചിരുന്നു. ചെന്നൈക്കെതിരെ അയാളുടെ വിസ്മരികത ഗോൾ ഇപ്പോഴും ഓർമ്മയിൽ തെളിഞ്ഞു നിൽക്കുന്നതാണ്. അതെ, സെമി ഫൈനൽ എങ്ങനെയാണ് മറക്കുക. പിന്നീട് പൂനെയിലും ATKയിലും കളിച്ച ഇയാൻ ഹ്യൂം എന്ന ISL ഇതിഹാസത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് നൽകിയ ആരാധന പിന്തുണയേക്കാൾ മറ്റൊന്നും ആരും നൽകിയിട്ടില്ല. അതെ, അയാൾ അങ്ങനെയായിരുന്നു. ആദ്യ ഫൈനലിൽ പ്രവേശിച്ചതും ഫൈനലിൻ്റെ പരാജയം അനുഭവിക്കപ്പെട്ടതും ഇന്നും ഒരു ആരാധകനും മറക്കാൻ സാധ്യതയില്ല. അതുപോലെ തന്നെയാണ് അയാളുടെ ആ ഒരു പേരും. അതെ, എങ്ങനെയാണ് ആ മൊട്ടത്തലയനെ കേരളക്കര മറക്കുക? ഇയാൻ ഹ്യൂം.